ഹലോ സെൽഫ് സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ലെനോവോ K3 നോട്ട് മോഡൽ നമ്പർ K50a40. ഈ മോഡലിൻ്റെ സൈഡ് സ്ക്രോളിംഗ് ബട്ടനെ കുറിച്ചാണ്, സൈഡ് വോളിയം കീ, പവർ കീ, ഇതിൻ്റെ ബേസിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അങ്ങോട്ട് ജമ്പർ കൊടുക്കുക എന്നതിനെക്കുറിച്ചൊക്കെയാണ്. വീഡിയോ ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ സാധാരണയായിട്ട് ഈ സ്ട്രിപ്പൊക്കെ എപ്പോഴേലുമൊക്കെ അഴിക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ അത് റിപ്പയർ ചെയ്യാം എന്നൊന്ന് നോക്കാം. ഇതിന് ഈ 5 ലെഗുകളാണുള്ളത്. ഇവിടെ 5 കണക്ഷൻസാണ് വന്ന് കയറുന്നത്. അതിൽ ഇപ്പോൾ പവർ കീ ആണെന്നൊരിൽ ഏറ്റവും അടിയിലത്തെ ലെഗ് എർത്തുമായിട്ട് മുട്ടിച്ച് കഴിഞ്ഞാൽ പവർ ഓൺ ആകുന്നതാണ്. ഏറ്റവും ഒടുവിലത്തെ ലെഗാണ് അതിൻ്റെ കണക്ഷൻ. ഇതിൻ്റെ എർത്ത് ഏറ്റവും മുകളിലത്തെ ആട്ടോ. ഇതിൽ എർത്തായിട്ട് വരുന്നത് ഏറ്റവും മുകളിലത്തെ ലെഗാണ്. ഏറ്റവും മുകളിലത്തേതും ഇതും കൂടെ മുട്ടിച്ചാലും മതിയാകും, അല്ലെന്നൊരിൽ ഇങ്ങനെ മുട്ടിച്ചാലും മതിയാകും. അതാണ് പവർ കീയുടെ. പിന്നെ വോളിയം കീയുടെ ഞാൻ നിങ്ങളെ വരച്ച് കാണിക്കാം, അതാവും നല്ലത്. ഇത് കണ്ടില്ലേ, മുകളിലത്തെ വോളിയം അപ്പ് കീ, വോളിയം ഡൗൺ കീ, പവർ കീ. ഇതിന് 2 വശത്തും ഇങ്ങനെ കണക്ഷൻ ഉണ്ടല്ലോ. അങ്ങോട്ട് നിങ്ങൾ ജമ്പർ അടിച്ചു കൊടുത്താൽ മതിയാവും. ഒന്ന്, 2, 3, 4, 5 കണക്ഷനാണ് കയറുന്നത്. വോളിയം അപ്പിൻ്റെ ഈ സൈഡിലത്തേക്ക് ഈ 3ാമത്തെ കണക്ഷനിലേക്കാണ് കയറുന്നത്. ഈ അടുത്ത കണക്ഷൻ 4ാമത്തെ കണക്ഷനിലേക്കാണ് കയറുന്നത്. പിന്നെ ഈ കണക്ഷനും സെയിം ആട്ടോ, അല്ലെങ്കിൽ ഈ 3ലേക്ക് കൊടുത്താലും മതി കേട്ടോ. 2 കണക്ഷൻ കോമൺ ആണ്. പിന്നെ ഈ കണക്ഷൻ ഇത് 2ാമത്തെ കണക്ഷനിലേക്കാണ് കയറുന്നത്, ഇതിലേക്ക്. പിന്നെ ഇത് 5ാമത്തെ കണക്ഷൻ, ഏറ്റവും ലാസ്റ്റ് കണക്ഷനിലേക്കാണ് ഈ മുകളിലത്തെ സൈഡ് കയറുന്നത്. താഴത്തെ സൈഡ് കയറുന്നത് ഇതിലേക്ക്, ഒന്നിലേക്ക് ഇങ്ങനെയാണ് കയറുന്നത്. ഇങ്ങനെ നിങ്ങൾ ജമ്പർ അടിച്ചു കൊടുത്താൽ മതിയാകും. ഇത്രത്തിൽ സൈഡ് സ്വിച്ച് എല്ലാം വർക്ക് ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഒരു പുത്തൻ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.